ഈ കൊട്ടിക്കലാശ ദിനത്തിൽ ഇടതുമുന്നണി ഇരട്ട വോട്ട് ആരോപണം കടുപ്പിക്കുന്നുണ്ട്. ഈ വോട്ടെടുപ്പിന് ശേഷവും നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇടതുമുന്നണിയുടെ കളക്ടറേറ്റ് മാർച്ച്, ഇപ്പോൾ കളക്ടറെ കാണാൻ വേണ്ടി എ കെ ബാലൻ അടക്കമുള്ള CPM ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അടക്കമുള്ള നേതാക്കൾ എത്തിയിരിക്കുന്നു. കളക്ടറെ കണ്ട് ഈ വിഷയത്തിൽ നേരിട്ട് പരാതി നൽകുകയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇന്ന് കൊട്ടിക്കലാശ ദിനത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ രാവിലെ തന്നെ നമ്മുടെ നമസ്തേ കേരളത്തിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ആരോപണം ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലോ അല്ലെങ്കിൽ വോട്ടെടുപ്പ് ദിനത്തിലോ ഒന്നും അവസാനിപ്പിക്കില്ല, ഇത് വോട്ടെടുപ്പിന് ശേഷവും ഇതുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ജില്ലാ കളക്ടറെ കണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കാനായി CPM നേതാക്കൾ, ഇടത് നേതാക്കൾ എത്തിയിരിക്കുന്ന ദൃശ്യങ്ങൾ. ശരത് ശശി വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. ശരത്, ഈ കളക്ടറെ കണ്ട് തന്നെ ഇപ്പോൾ നേരിട്ട് പരാതി നൽകുകയാണോ ഇരട്ട വോട്ടിൽ ഇടതുമുന്നണി? എന്താണ് വിവരങ്ങൾ? രജനി, തീർച്ചയായും CPM നേതാക്കൾ, LDF നേതാക്കൾ ഇപ്പോൾ കളക്ടറെ നേരിട്ട് കണ്ട് ഈ ഇരട്ട വോട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകിയിരിക്കുകയാണ്. ഈ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന ആരോപണമാണ് തുടക്കം മുതൽ ഇടത് നേതാക്കൾ ഉന്നയിക്കുന്നത്. 2700 വരുന്ന ഈ ഇരട്ട വോട്ടുകൾ ഉണ്ടായതിൽ അതിൽ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് LDFഉം അതുപോലെ തന്നെ BJPയും അതുപോലെ തന്നെ UDFഉം നടത്തിയ ഒരു നീക്കമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് നടപടികളാണ് ഈ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ LDF ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഈ ഇരട്ട വോട്ട്, ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇരട്ട വോട്ടുകാരെ ഒരു കാരണവശാലും വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ആവശ്യപ്പെടുന്നത്, ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതിന് പിന്നിൽ BLOമാർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്, BLOമാർക്കെതിരെയും നടപടി വേണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിവേദനത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം ഈ ഒരു ആവശ്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറിലേക്ക് എത്തുമ്പോൾ അംഗീകരിക്കപ്പെടുമെന്നുള്ള ചോദ്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം, അല്പസമയം മുൻപ് ജില്ലാ കളക്ടർ നമ്മളോട് സംസാരിച്ച ഘട്ടത്തിൽ ജില്ലാ കളക്ടർ പറഞ്ഞ കാര്യം, ഈ ഇരട്ട വോട്ടുകാരായ ആളുകൾ, അവരുടെ പേര് ഈ പാലക്കാട്ടെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വോട്ട് ചെയ്യാൻ അവസരം നൽകും, മറ്റ് മണ്ഡലങ്ങളിൽ അവരുടെ പേരുകൾ ഉണ്ടെങ്കിൽ അത് അവരെ ആ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യും. അതോടൊപ്പം തന്നെ ഇത് ചാലഞ്ചിങ് വോട്ടുകളായി ഇവർ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ മാറ്റുമെന്നും ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ നിവേദനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു വിഷയം, ഇരട്ട വോട്ട് വിഷയം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിൻ്റെ അവസാന വേളയിലും LDF UDFനും BJPക്കും എതിരായി പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഉദ്യോഗസ്ഥ തലത്തിൽ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണമാണ് LDF ഉന്നയിക്കുന്നത്. അതിന് കൃത്യമായും UDFഉം അതുപോലെ തന്നെ BJPയും ചോദിക്കുന്ന മറുചോദ്യം, സർക്കാർ സംവിധാനങ്ങളെല്ലാം അത് CPMന്റെ നിയന്ത്രണത്തിലായിരുന്നുവല്ലോ, പിന്നെ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യമാണ് മറുഭാഗത്ത് UDFഉം അതുപോലെ തന്നെ BJPയും ഉന്നയിക്കുന്നത്. ഏതായാലും CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനാണ് ഈ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. ആ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കരട് കൃത്യമായി കൂട്ടിച്ചേർക്കലിൻ്റെ സമയത്ത് തന്നെ പ്രസിദ്ധീകരിക്കേണ്ടതായിരുന്നു. ശരി, ശരത് ശശിയാണ് പാലക്കാട് കളക്ടറേറ്റിൽ നിന്നാണ് ഇപ്പോൾ ശരത് ശശി ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.